ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കാണിക്കാനായിട്ട് പോകുന്നത് വായനാദിന ക്വിസ് ആണ്. അപ്പോൾ ഇതിനകത്ത് 100 ചോദ്യങ്ങൾക്കധികം ചോദ്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകാതെ വീഡിയോയിലോട്ട് ഇറക്കാം. കേരളത്തിൽ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചത് ആരാണ്? ഉത്തരം പി എൻ പണിക്കർ. പി എൻ പണിക്കരുടെ മുഴുവൻ പേര് എന്താണ്? ഉത്തരം പുതുവായിൽ നാരായണ പണിക്കർ. പി എൻ പണിക്കരുടെ ചരമദിനം എപ്പോഴാണ്? 1995 ജൂൺ 19. ഏത് വർഷം മുതലാണ് കേരളത്തിൽ വായനാ ദിനം ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം 1996 ജൂൺ 19 മുതൽ. 2017 വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ടി ഡി രാമകൃഷ്ണന്. 2017 വയലാർ അവാർഡ് ലഭിച്ച കൃതി ഏതാണ്? സുഗന്ധി എന്ന അണ്ടാൾ ദേവനായികി. 2017 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം കെ സച്ചിദാനന്ദൻ. ആനന്ദ് എന്ന തൂലികയിൽ അറിയപ്പെടുന്നത് ആരാണ്? പി സച്ചിദാനന്ദൻ. മരുഭൂമികൾ ഉണ്ടാക്കുന്നത് എന്ന കൃതി ആരുടേതാണ്? ആനന്ദ്. 2017 വള്ളത്തോൾ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? പ്രഭ വർമ്മ. 2017 ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? ഉത്തരം ഐമനം ജോൺ. അടുത്ത ചോദ്യം നോക്കാം. കേരള കലാമണ്ഡലത്തിൻ്റെ ആസ്ഥാനം എവിടെയാണ്? ചെറുതുരുത്തി. ഇത് തൃശ്ശൂരിലാണ് സ്ഥിതി ചെയ്യുന്നത്. കേരള കലാമണ്ഡലം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. മിക്കി മൗസ് ആരുടെ സൃഷ്ടിയാണ്? ഉത്തരം വാൾട്ട് ഡിസ്നി. കേരളത്തിൻ്റെ സാംസ്കാരിക തലസ്ഥാനം ഏത്? ഉത്തരം തൃശ്ശൂർ. അടുത്ത ചോദ്യം നോക്കാം. മലയാളത്തിന് ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ച വർഷം എന്നാണ്? മലയാളത്തിന് ശ്രേഷ്ഠഭാഷാ പദവി ലഭിച്ച വർഷം 2013. പ്രാചീന കവിത്രയങ്ങൾ ആരൊക്കെ? ചെറുശ്ശേരി, കുഞ്ചൻ നമ്പ്യാർ, എഴുത്തച്ഛൻ, ഇവരൊക്കെയാണ് പ്രാചീന കവിത്രയങ്ങൾ. ആധുനിക കവിത്രയങ്ങൾ ആരൊക്കെയാണ്? ആശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. തുള്ളൽ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം കുഞ്ചൻ നമ്പ്യാർ. കൃഷ്ണഗാഥയുടെ കർത്താവ് ആര്? ഉത്തരം ചെറുശ്ശേരി. ചെറുശ്ശേരിയാണ് കൃഷ്ണഗാഥയുടെ കർത്താവ്. മലയാള ഭാഷയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? തുഞ്ചത്ത് രാമാനുജൻ, എഴുത്തച്ഛൻ. തിരൂരിൽ തുഞ്ചൻ പറമ്പിലാണ് ഇദ്ദേഹത്തിൻ്റെ സ്മാരകം. ഇത് ആരുടെ സ്മാരകമാണ്? എഴുത്തച്ഛൻ. കിളിപ്പാട്ടിൻ്റെ ഉപജ്ഞാതാവ് ആരാണ്? ഉത്തരം എഴുത്തച്ഛൻ. അടുത്ത ചോദ്യം നോക്കാം. മലയാള സാഹിത്യ ചരിത്രം എഴുതിയ മഹാകവി ആരാണ്? ഉത്തരം ഉള്ളൂർ എസ് പരമേശ്വര അയ്യർ. ഉമാ കേരളം എന്ന മഹാകാവ്യം എഴുതിയത് ആരാണ്? ഉത്തരം ഉള്ളൂർ. ചരിത്രയോഗം എന്ന മഹാകാവ്യം എഴുതിയത് ആരാണ്? ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. വീണപ്പൂവ് എന്ന കവിത രചിച്ച മഹാകവി ആര്? ഉത്തരം കുമാരനാശാൻ. എൻ്റെ ഗുരുനാഥൻ എന്ന കവിത രചിച്ചത് ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. ആശാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാകവി ആരാണ്? ഉത്തരം കുമാരനാശാൻ. കുമാരനാശാനാണ് ആശാൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മഹാകവി. മഹാകാവ്യം എഴുതാതെ മഹാകവിയായ വ്യക്തി ആര്? ഉത്തരം കുമാരനാശാൻ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ജ്ഞാനപീഠം നേടിയ മലയാളി സാഹിത്യകാരന്മാർ ആരൊക്കെയാണ്? ജി ശങ്കരക്കുറുപ്പ്, എസ് കെ പൊറ്റക്കാട്, തകഴി, എം ഡി ഒ എൻ വി. പരിസ്ഥിതി പ്രവർത്തകനായ പ്രശസ്ത മലയാള കവിയത്രി ആര്? ഉത്തരം സുഗതകുമാരി. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന മഹാകവി കുമാരനാശാൻ. കുമാരനാശനാണ് സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന മഹാകവി. കേരള വ്യാസൻ എന്നറിയപ്പെടുന്നത് ആരാണ്?
കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അടുത്ത ചോദ്യം, കേരള വാൽമീകി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ. ഉത്തരം വള്ളത്തോൾ. വള്ളത്തോളാണ് കേരള വാൽമീകി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ. ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ. വൈക്കം മുഹമ്മദ് ബഷീർ. ബഷീറാണ് ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ. കേരള പാണിനി എന്നറിയപ്പെടുന്ന സാഹിത്യകാരൻ ആര്? ഉത്തരം എ ആർ രാജരാജ വർമ്മ. അടുത്ത ചോദ്യം, രാത്രിമഴ എന്ന കവിത സമാഹാരം ആരുടേതാണ്? ഉത്തരം സുഗതകുമാരി. സുഗതകുമാരിയുടെയാണ് രാത്രിമഴ എന്ന കവിതാ സമാഹാരം. ആദ്യ ജ്ഞാനപീഠ ജേതാവ് ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. ജി ശങ്കരക്കുറുപ്പാണ് ആദ്യ ജ്ഞാനപീഠ ജേതാവ്. സാഹിത്യത്തിന് നൽകുന്ന ഏറ്റവും ഉയർന്ന പുരസ്കാരം ഏത്? ഉത്തരം ജ്ഞാനപീഠം. ജ്ഞാനപീഠം നേടിയ ജീവിക്കുന്ന കഥാകൃത്ത് ഏത്? എം ടി വാസുദേവൻ നായർ. അടുത്ത ചോദ്യം, ഓടക്കുഴൽ എന്ന കൃതിയുടെ കർത്താവ് ആര്? ഉത്തരം ജി ശങ്കരക്കുറുപ്പ്. അടുത്ത ചോദ്യം നോക്കാം, ഒരു ദേശത്തിൻ്റെ കഥ, ഒരു തെരുവിൻ്റെ കഥ എന്നീ കൃതികൾ ആരുടേതാണ്? ഉത്തരം എസ് കെ പൊറ്റക്കാട്. അടുത്ത ചോദ്യം, ലോകസഭാംഗമായ പ്രശസ്ത മലയാള സാഹിത്യകാരൻ ആര്? എസ് കെ പൊറ്റക്കാട്. തകഴിയുടെ ചെമ്മീൻ ചലച്ചിത്രമാക്കിയ സംവിധായകൻ ആര്? രാമു കാര്യാട്ട്. രാമു കാര്യാട്ടാണ് ചെമ്മീൻ ചലച്ചിത്രമാക്കിയ സംവിധായകൻ. രണ്ടിടങ്ങഴി എന്ന നോവൽ ആരെഴുതിയതാണ്? ഉത്തരം തകഴി. തകഴിയാണ് രണ്ടിടങ്ങഴി എന്ന നോവൽ എഴുതിയത്. ചെമ്മീൻ കയർ എന്നീ നോവലുകൾ എഴുതിയത് ആരാണ്? ഉത്തരം തകഴി ശിവശങ്കര പിള്ള. എൻ്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥയാണ്? എൻ്റെ വഴിയമ്പലങ്ങൾ ആരുടെ ആത്മകഥയാണ്? ഉത്തരം എസ് കെ പൊറ്റക്കാട്. വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ എഴുതിയത് ആരാണ്? ഉത്തരം തകഴി. തകഴിയാണ് വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ എഴുതിയത്. വരിക വരിക സഹചരേ എന്ന് തുടങ്ങുന്ന ദേശഭക്തി ഗാനത്തിൻ്റെ രചയിതാവ് ആര്? അംശി നാരായണ പിള്ള. ഇന്ത്യ എൻ്റെ രാജ്യം, എൻ്റെ സ്വന്തം രാജ്യം എന്ന് തുടങ്ങുന്ന കവിത ആരുടേതാണ്? ചെമ്മനം ചാക്കോ. ഉറൂബിൻ്റെ ശരിയായ പേര് എന്താണ്? ഉത്തരം പി സി കുട്ടിക്കൃഷ്ണൻ. പി സി കുട്ടിക്കൃഷ്ണൻ എന്നാണ് ഉറൂബിൻ്റെ ശരിയായ പേര്. അടുത്ത ചോദ്യം, ചെറുകാടിൻ്റെ യഥാർത്ഥ നാമം എന്താണ്? ഉത്തരം ഗോവിന്ദ പിഷാരൂടി. അടുത്ത ചോദ്യം, ഗാന്ധി സിനിമയിൽ ഗാന്ധിജിയുടെ ഭാഗം അഭിനയിച്ചത് ആരാണ്? ഉത്തരം ബെൻ കിങ്സ്ലി. മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം ജെ സി ഡാനിയേൽ. ഇന്ത്യ വിൻസ് ഫ്രീഡം, ഇത് ആരുടെ ആത്മകഥയാണ്? ഉത്തരം ഡോക്ടർ അബുൽ കലാം ആസാദിൻ്റെ. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി നമ്മൾ ആചരിക്കുന്നത്? നവംബർ 11 ഡോക്ടർ അബുൽ കലാം ആസാദിൻ്റെ. മുറപ്പെണ്ണ് എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് ആര്? എം ടി വാസുദേവൻ നായർ. അടുത്ത ചോദ്യം, നാലുകെട്ട് മഞ്ഞ് എന്നീ നോവലുകൾ എഴുതിയത് ആരാണ്? എം ടി വാസുദേവൻ നായർ. അടുത്ത ചോദ്യം നോക്കാം, ഇനി വരുന്നൊരു തലമുറയ്ക്ക് എന്ന് തുടങ്ങുന്ന പരിസ്ഥിതി ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം ഇഞ്ചിക്കാട് ബാലചന്ദ്രൻ. മലയാള ഭാഷ ഏത് കുടുംബത്തിൽ പെടുന്നു? ഉത്തരം ദ്രാവിഡ കുടുംബം. ദ്രാവിഡ കുടുംബത്തിലാണ് മലയാള ഭാഷ പെടുന്നത്. ദേശീയ അധ്യാപക ദിനം എന്നാണ്? സെപ്റ്റംബർ 5. അത് ആരുടെ ജന്മദിനമായാണ് നമ്മൾ ആചരിക്കുന്നത്? ഡോക്ടർ എസ് രാധാകൃഷ്ണൻ്റെ. അക്കിത്തം എന്നറിയപ്പെടുന്ന കവി ആരാണ്? അച്യുതൻ നമ്പൂതിരി. അച്യുതൻ നമ്പൂതിരിയാണ് അക്കിത്തം എന്നറിയപ്പെടുന്ന കവി. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ ആരാണ്? വക്കം അബ്ദുൽ ഖാദർ. വക്കം അബ്ദുൽ ഖാദറാണ് സ്വദേശാഭിമാനി പത്രത്തിൻ്റെ സ്ഥാപകൻ. എൻ്റെ നാടുകടത്തൽ എന്ന കൃതി ആരുടെ ആത്മകഥയാണ്? ഉത്തരം സ്വദേശാഭിമാനി രാമകൃഷ്ണൻ പിള്ള. വെളിച്ചം ദുഃഖമാണുണ്ണി തമസല്ലോ സുഖപ്രദം, ഇത് ആരുടെ വരികളാണ്? ഉത്തരം അക്കിത്തം. അടുത്ത ചോദ്യം നോക്കാം, മലയാള സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം തിരൂർ. തിരൂരിലാണ് മലയാള സർവകലാശാലയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ അവകാശികൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ.
ബഷീറാണ് ഭൂമിയുടെ അവകാശികൾ എന്ന പുസ്തകം എഴുതിയത്. ആനവാരി രാമൻ നായർ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത് ആരാണ്? ഉത്തരം: വൈക്കം മുഹമ്മദ് ബഷീർ. രമണൻ എന്ന അനശ്വര കാവ്യം എഴുതിയത് ആരാണ്? ഉത്തരം: ചങ്ങമ്പുഴ കൃഷ്ണൻപിള്ള. മലയാളത്തിലെ ആദ്യ ചെറുകഥ ഏതാണ്? വാസന വികൃതി. മാധവിക്കുട്ടിയുടെ ആത്മകഥ ഏത്? ഉത്തരം: എൻ്റെ കഥ. എൻ്റെ കഥയാണ് മാധവിക്കുട്ടിയുടെ ആത്മകഥ. മലയാളത്തിലെ ആദ്യ പത്രം ഏതാണ്? ഉത്തരം: രാജ്യ സമാചാരം. 1847 ആരംഭിക്കുന്നത്. പ്രസിദ്ധീകരണം തുടരുന്ന ഏറ്റവും പഴയ മലയാള ദിനപത്രം ഏതാണ്? ഉത്തരം: ദീപിക. അടുത്ത ചോദ്യം നോക്കാം. ആരാചാർ എന്ന പുസ്തകത്തിൻ്റെ കർത്താവ് ആരാണ്? കെ ആർ മീരയാണ് ആരാചാർ എന്ന പുസ്തകത്തിൻ്റെ കർത്താവ്. വയലാർ എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള കവി ആരാണ്? വയലാർ രാമവർമ്മ. അടുത്ത ചോദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. കേരള ഗ്രന്ഥശാല സംഘത്തിൻ്റെ മുഖപത്രം എന്താണ്? ഉത്തരം: ഗ്രന്ഥാലോകം. അടുത്ത ചോദ്യം: നീർമാതാളം പൂത്ത കാലം എന്ന കൃതി എഴുതിയത് ആര്? ഉത്തരം: മാധവിക്കുട്ടി. മലയാളത്തിലെ ആദ്യ നോവൽ ഏത്? കുന്തലത. കുന്തലതയാണ് മലയാളത്തിലെ ആദ്യ നോവൽ. ഖസാക്കിൻ്റെ ഇതിഹാസം, ഇത് ആരുടെ കൃതിയാണ്? ഉത്തരം: OV വിജയൻ. ഇന്ദുലേഖ, ശാരദ എന്നീ നോവലുകൾ ആരുടേതാണ്? ഓ ചന്തുമേനോൻ. അടുത്ത ചോദ്യം നോക്കാം. MTയും NP മുഹമ്മദും ചേർന്നെഴുതിയ നോവൽ ഏതാണ്? അറബിപ്പൊന്ന്. അടുത്ത ചോദ്യം നോക്കാം. ഈയിടെ അന്തരിച്ച പ്രശസ്ത മലയാള പത്രപ്രവർത്തക ആരാണ്? ഉത്തരം: ലീല മേനോൻ. സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പ്രസിദ്ധീകരിക്കുന്ന ബാലമാസിക ഏതാണ്? ഉത്തരം: തളിര്. മഹാത്മാഗാന്ധി എൻ്റെ ആത്മകഥ എഴുതിയത് ഏത് ഭാഷയിലാണ്? ഗുജറാത്തി ഭാഷയിൽ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്നാണ് ഗാന്ധിജിയുടെ ആത്മകഥയുടെ പേര്. കേരളത്തിലെ സസ്യസമ്പത്തിനെ കുറിച്ച് പ്രതിപാദിച്ച ആദ്യ ഗ്രന്ഥം ഏതാണ്? ഉത്തരം: പോർത്തൂസ് മലബാറിസ്. മലയാള ലിപി ആദ്യമായി അച്ചടിച്ച ഗ്രന്ഥം ഏതാണ്? പോർത്തൂസ് മലബാറിസ്. അടുത്ത ചോദ്യം എന്താണെന്ന് നമുക്ക് നോക്കാം. കണ്ണീരും കിനാവും എന്ന പ്രശസ്ത ആത്മകഥ ആരുടേതാണ്? ഉത്തരം: VD ഭട്ടത്തിരിപ്പാട്. അടുത്ത ചോദ്യം എന്താണെന്ന് നോക്കാം. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് ആരാണ്? ഉത്തരം: VD ഭട്ടത്തിരിപ്പാട്. ദൈവത്തിൻ്റെ പുസ്തകം എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം: KP രാമനുണ്ണി. ഓമന തിങ്കൾ കിടാവോ എന്ന് തുടങ്ങുന്ന താരാട്ട് പാട്ട് രചിച്ചത് ആരാണ്? രയിമ്പൻ തമ്പി. പപ്പു ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം: ഓടയിൽ നിന്ന്. 2016 മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? ഉത്തരം: സുരഭി ലക്ഷ്മി. അടുത്ത ചോദ്യം നോക്കാം. ഓടയിൽ നിന്ന് എന്ന പ്രശസ്ത കൃതി ആരുടേതാണ്? പി കേശവദേവിൻ്റെയാണ് ഓടയിൽ നിന്ന് എന്ന പ്രശസ്ത കൃതി. 2017 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് നേടിയ മലയാളി ആരാണ്? ഉത്തരം: KP രാമനുണ്ണി. അടുത്ത ചോദ്യം. മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ എന്ന കൃതി ആരുടേതാണ്? ഉത്തരം: M മുകുന്ദൻ. ഗാന്ധി സിനിമയുടെ സംവിധായകൻ ആരാണ്? ഉത്തരം: റിച്ചാർഡ് ആറ്റൻബറോ. അടുത്ത ചോദ്യം നോക്കാം. തക്ഷൻ കുന്ന് സ്വരൂപം ആരുടെ കൃതിയാണിത്? ഉത്തരം: UK കുമാരൻ്റെ. അടുത്ത ചോദ്യം. ചെറുകാടിൻ്റെ ആത്മകഥയുടെ പേരെന്താണ്? ജീവിതപാത. ജീവിതപാതയാണ് ചെറുകാടിൻ്റെ ആത്മകഥയുടെ പേര്. അടുത്ത ചോദ്യം. വെയിൽ തിന്നുന്ന പക്ഷി എന്ന കവിതാ സമാഹാരം ആരുടേതാണ്? ഉത്തരം: A അയ്യപ്പൻ. പാവങ്ങൾ എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം: വിക്ടർ ഹ്യൂഗോ. അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം എന്നാണ്? ഉത്തരം: സെപ്റ്റംബർ 8. സെപ്റ്റംബർ 8 അന്താരാഷ്ട്ര സാക്ഷരതാ ദിനം. ലോക പുസ്തക ദിനം എന്നാണ്? ഉത്തരം: April 23. അടുത്ത ചോദ്യം നോക്കാം.
എലിപ്പത്തായം എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ ആരാണ്? ഉത്തരം അടൂർ ഗോപാലകൃഷ്ണൻ. അടൂർ ഗോപാലകൃഷ്ണനാണ് എലിപ്പത്തായം എന്ന ചലച്ചിത്രത്തിൻ്റെ സംവിധായകൻ. യുദ്ധവും സമാധാനവും ആരുടെ കൃതിയാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയി. കാക്കനാടൻ്റെ യഥാർത്ഥ പേര് എന്താണ്? ജോർജ് വർഗീസ്. ജോർജ് വർഗീസ് എന്നാണ് കാക്കനാടൻ്റെ യഥാർത്ഥ പേര്. വൃദ്ധസദനം എന്ന നോവൽ ആരുടെ കൃതിയാണ്? ഉത്തരം ടി വി കൊച്ചുബാവ. അടുത്ത ചോദ്യം നോക്കാം. കേരള ഹെമിംഗ്വേ എന്നറിയപ്പെടുന്ന മലയാളി സാഹിത്യകാരൻ ആരാണ്? ഉത്തരം എം ടി വാസുദേവൻ നായർ. സാഹിത്യത്തിൽ നൊബേൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം രവീന്ദ്രനാഥ ടാഗോർ. അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനം എന്നാണ്? ഉത്തരം ഫെബ്രുവരി 21. അടുത്ത ചോദ്യം. ഒരു കുടയും കുഞ്ഞു പെങ്ങളും എന്ന നോവൽ ആരുടെ കൃതിയാണ്? ഉത്തരം മുട്ടത്ത് വർക്കി. കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം ഇന്ദുചൂടൻ. ഇന്ദുചൂടനാണ് കേരളത്തിലെ പക്ഷികൾ എന്ന പുസ്തകം എഴുതിയത്. ആൽക്കെമിസ്റ്റ് എന്ന കൃതിയുടെ രചയിതാവ് ആരാണ്? ഉത്തരം പൗലോ കൊയ്ലോ. കോവിലൻ എന്ന തൂലികാ നാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആരാണ്? ഉത്തരം വി.വി. അയ്യപ്പൻ. ഇന്ദുചൂടൻ എന്ന തൂലികയിൽ അറിയപ്പെടുന്ന പക്ഷി നിരീക്ഷകൻ ആരാണ്? ഉത്തരം കെ.കെ. നീലകണ്ഠൻ. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതോടെ എല്ലാ കൂട്ടുകാർക്കും താങ്ക് യു. ബൈ ബൈ.